ഈ ഒരു വിഷമ സമയത്തിൽ എല്ലാവരും ധൈര്യമായിരിക്കണം. ആരും തന്നെ ശക്തിയും വിശ്വാസവും കൈവിടരുത്. ഒരു കുഴപ്പവും വേണ്ട. എല്ലാം ശരിയാവും. இந்த മഹാപ്രളയത്തിലിருந்து എല്ലാവരും പുറത്തു വരും. എല്ലാം ശരിയാകും. இந்த വിശ്വാസം വയ്ക്കുക. ആർട്ട് ഓഫ് ലിവിംഗ് വാളണ്ടിയേഴ്സ് എല്ലാവരും പ്രവർത്തിക്കുന്നുണ്ട്. അവരെല്ലാവർക്കും വിശ്വാസവും ധൈര്യവും വയ്ക്കുക. നാട്ടിലുള്ള എല്ലാ വോളണ്ടിയേഴ്സുകളും ഒരുപാട് സേവ செஞ்சு கொண்டிருக்கிறது. എല്ലാവരും சேர்ந்து കൂടുതൽ കൂടുതൽ സേവ ചെയ്യുക. இந்த പ്രശ്നം ശീഘ്രം മാറും. വിഷമിക്കേണ്ട ആവശ്യമില്ല. ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ട്. എല്ലാവർക്കും എൻ്റെ സ്നേഹവും ആശീർവാദവും ഉണ്ട്.